Hi friends, it's me Sanuv. China, India. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം കൂടുതൽ കോംപ്ലക്സ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ തീർച്ചയായിട്ടും പലരും താഴെ കമന്റ് ബോക്സിൽ തരി വിളിക്കും. കാരണം ഇവർ വിചാരം ഇപ്പോഴും അതിർത്തിയിൽ പ്രശ്നമൊന്നുമില്ല, വെറുതെ ന്യൂസിന് വേണ്ടിയിട്ടും ഈ വ്യൂസിന് വേണ്ടിയിട്ടും നമ്മൾ വെറുതെ തള്ളി മറിക്കുകയാണെന്നൊക്കെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് അതിർത്തിയിൽ കാര്യമായിട്ടുള്ള വെല്ലുവിളികൾ തന്നെയാണ് ചൈന തീർത്തുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു വെല്ലുവിളികൾ തീർക്കുന്ന ഈ ഒരു കാലഘട്ടത്ത് കൂടുതൽ ശക്തമായ പല നീക്കങ്ങളും ചൈന കഴിഞ്ഞ ദിവസങ്ങളിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഈ നീക്കങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ എൻറ്റയർലി പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനെ കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ, ചൈന ഇന്ത്യ എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത് 2020 ശേഷമാണ്. കാരണം അന്നായിരുന്നു ഈ ഗൽവാൻ വാലിയുടെ പ്രശ്നമുണ്ടായത്. സോ ആ പ്രശ്നത്തിന് ശേഷം ചൈന നടപ്പാക്കുന്ന പല കാര്യങ്ങളെപ്പറ്റിയും ഒരു 100+ വരുന്ന വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോസിലെല്ലാം തന്നെ പല എക്സ്പേർട്സിൻ്റെയും ഭാഗത്തുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് പങ്കുവച്ചിട്ടുള്ളത്. സോ ആ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ഇന്ന് ഒന്നുകൂടെ ഒന്ന് റീതിങ്ക് ചെയ്തെടുക്കുമ്പോൾ പല കാര്യങ്ങളും അന്ന് അവർ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ് ചൈന വീണ്ടും വീണ്ടും നടപ്പാക്കുന്നത്. ഒരു എക്സാമ്പിളായിട്ട് പറയണമെങ്കിൽ ഈ പ്രശ്നം അവസാനിക്കില്ല, വീണ്ടും ചർച്ചകൾ നടക്കും. പക്ഷെ ചർച്ചകൾ നടന്നാലും മറുഭാഗത്ത് ഇന്ത്യ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ചൈന പല കാര്യങ്ങളും ചെയ്യുമെന്നൊക്കെയായിരുന്നു എല്ലാവരും അന്ന് പറഞ്ഞത്. അതേ കാര്യം തന്നെയാണ് ഇന്ന് വീണ്ടും ചൈന ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു എക്സാമ്പിളായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അതിർത്തിയിലോട്ട് ഇന്ത്യൻ അതിർത്തിയായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ ചൈന അതിർത്തിയായിട്ട് സങ്കല്പിക്കുന്ന ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലോട്ട് അതിൻ്റെ 10 കിലോമീറ്റർ റേഡിയസ്, ആ ഒരു LAC-യിൽ നിന്ന് 10 കിലോമീറ്റർ അങ്ങോട്ടും 10 കിലോമീറ്റർ ഇങ്ങോട്ടുമുള്ള ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ടും CBM എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായൊരു ബന്ധം അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള ഈ സ്റ്റെബിലിറ്റി ശക്തമാക്കുവാനായിട്ട് ഇവർ പരസ്പരമായിട്ടൊരു സോണായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു സോണിനകത്തോട്ട് ഈ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ടുള്ള ഒരു മെഷറായിട്ടാണ് ഈ ഒരു CBM-നെ വിശേഷിപ്പിക്കുന്നത്. സോ കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷർ എന്ന് പറയുന്ന ഈ ഒരു 10 കിലോമീറ്റർ റേഡിയസിനകത്തോട്ട് രണ്ട് രാജ്യത്തിൻ്റെയും എയർക്രാഫ്റ്റുകൾ എൻ്റർ ചെയ്യാൻ പാടില്ല. ആ ഒരു നിയമം അല്ലെങ്കിൽ ആ ഒരു ധാരണ ഇന്ന് ചൈന ലംഘിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ജൂൺ മാസം അവസാനവും ഇതേപടി ഇതേ ദിവസത്ത് ചൈന ലംഘിച്ചിരുന്നു. വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ ഇതേ ഒരു ലംഘനവുമായിട്ട് ചൈന രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ J-11 എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ 10 കിലോമീറ്റർ ക്ലോസ് റേഞ്ചിലോട്ട് ചൈന എൻ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചൈനയുടെ ഈ ഒരു നീക്കം നടപ്പായ അതേ സമയത്ത് ഇന്ത്യയും ചൈനയും തമ്മിൽ മറുഭാഗത്തൊരു മിലിറ്ററി ടോക്ക് നടക്കുകയാണ്. 17th റൗണ്ട് ഓഫ് ടോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടോക്ക് നടക്കുന്ന സമയത്ത് തന്നെയാണ് ചൈന ഇങ്ങനൊരു കാര്യം ചെയ്തിരിക്കുന്നത്. ഈ കാര്യം എന്തുകൊണ്ട് ചെയ്തു എന്നുള്ള സംശയം പലർക്കും തോന്നിയേക്കാം. ഈവൻ ആ ടോക്കിനിടയിൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചൈന എന്തായാലും പ്രശ്നമൊന്നും സോൾവ് ആക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് എടുക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ചൈന ഉദ്ദേശിക്കുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ കൂടുതൽ ടോക്ക് നടക്കുന്ന കാര്യം എന്തായാലും അറിയാം. കാരണം ഇന്ത്യ എന്ത് വന്നാലും ഇപ്പോഴും ചൈന പറയുന്ന പല കാര്യങ്ങളെയും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഈവൻ ഒരു എക്സാമ്പിളായിട്ട് പറയണമെങ്കിൽ ചൈന പല സമയങ്ങളിലും പറയുന്നൊരു കാര്യമാണ് ഈ ഗൽവാൻ വാലിയും അതിൻ്റെ സമീപത്തുള്ള പല പ്രധാനപ്പെട്ട പോയിന്റ്സിലും ചൈന പറയുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ഇന്ത്യ എടുക്കണമെന്ന്. കാരണം ഇപ്പോൾ ചൈന പറയുന്നുണ്ട് ഇവിടെയുള്ള പല പെട്രോളിംഗ് പോയിന്റ്, ഇന്ത്യൻ ആർമി പെട്രോളിംഗ് നടത്തിയ പല ഭാഗത്തോട്ടും ഇനി നടത്താൻ പാടില്ലെന്ന് ചൈന പറയുന്നുണ്ട്. സോ അത് പൂർണ്ണമായിട്ടും ഇന്ത്യ അംഗീകരിക്കണമെന്നാണ് ചൈന വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. സോ ആ ഒരു കാര്യത്തിലോട്ട് ഇന്ത്യ ഒരിക്കലും ഒരു എസ് പറയാത്തിടത്തോളം ചൈനയ്ക്ക് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ചൈന ഈ ഒരു തീരുമാനം, ഇന്ത്യയും ചൈനയും തമ്മിൽ വീണ്ടും ചർച്ചകൾ തുറന്നുകൊണ്ടേ ഇരിക്കുന്നുള്ള കാര്യം അറിയുന്നതുകൊണ്ട് തന്നെയാണ് ചൈന എത്രത്തോളം കേപ്പബിൾ ആണ്, എത്രത്തോളം അവർക്ക് ഒരു വിൽ പവർ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ആർമി അവരുടെ എയർഫോഴ്സ് അതെല്ലാം സ്ട്രോങ് ആണെന്ന് കാണിച്ചു തരാനായിട്ട് പല കാര്യങ്ങളും നടപ്പായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു വൺ ഓഫ് ദ കാര്യമായിട്ട് നമുക്ക് ഈ ഒരു എയർക്രാഫ്റ്റിനെ എൻട്രിങ്ങും കണക്കാക്കാൻ സാധിക്കും. സോ ഇന്ത്യ ഇങ്ങനൊരു കാര്യം ചൈന നടപ്പാക്കുമ്പോൾ ഒന്നും ചെയ്തില്ലേ, വെറുതെ നോക്കി നിന്നുള്ള സംശയം പലർക്കും വന്നേക്കാം. ഓൾറെഡി ഇന്ത്യക്കൊന്നും ആകില്ല എന്ന് പോലും പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ത്യ ഇവിടെ ചെയ്തത് ആ ഒരു കാര്യത്തെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തു, ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം തന്നെ കളക്ട് ചെയ്തു. എന്താണ് ചൈന ചെയ്തത്, അതിൻ്റെ കാരണം എന്താണ്, അതിൻ്റെ ബിഹൈൻഡ് സീൻസ് എന്താണെന്നുള്ള കാര്യത്തെപ്പറ്റി എല്ലാം തന്നെ ഇന്ത്യ അനലൈസ് ചെയ്തു. അനലൈസ് ചെയ്യുക മാത്രമല്ല, ഇന്ത്യൻ എയർഫോഴ്സിനെ സജ്ജമായിരിക്കാനും ഇന്ത്യയുടെ അതിർത്തി സമീപത്തോട്ട് തേജസ്, അതുപോലെ ഇന്ത്യയുടെ കൈവശമുള്ള മിറാജ്, MiG-29 എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങൾ സജ്ജമാക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമാത്രമല്ല, IAF കൃത്യമായിട്ട് ചൈനീസ് എയർ ആക്ടിവിറ്റിയും അവിടെ നിരീക്ഷിച്ച് വരുന്നുണ്ട്. സോ ഈ നിരീക്ഷണം നടത്തുന്നതിലൂടെയും അല്ലെങ്കിൽ ഇന്ത്യയുടെ എയർക്രാഫ്റ്റൊക്കെ സജ്ജമാക്കി വെക്കുന്നതിലൂടെ ഒരു കാര്യമില്ലല്ലോ, അങ്ങനെ ഇവരെ അടിച്ച് തൂക്കല്ലേ എന്നുള്ള സംശയം അല്ലെങ്കിൽ അവർ ഈ കാര്യം ചെയ്തുകൂടെ എന്ന് പലർക്കും തോന്നിയേക്കാം. അവിടെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ഉണ്ട്. കാരണം ചൈന ഈ ഒരു എയർക്രാഫ്റ്റിനെ ക്ലോസ് റേഞ്ചിൽ കൊണ്ടുവന്നെങ്കിലും അത് ആ ഒരു കാരണം കൊണ്ട് മാത്രം ഇന്ത്യ ചൈനയെ അറ്റാക്ക് ചെയ്യാൻ സാധ്യമാകില്ല. കാരണം ഈ സമീപ സമയത്തായിട്ട് ചൈനീസ്
ടിബറ്റൻ റീജിയനിൽ, ചൈന പിടിച്ചെടുത്തിരിക്കുന്ന ടിബറ്റൻ റീജിയനിൽ അവർ ഒരു മിലിറ്ററി ഡ്രില്ല് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ മിലിറ്ററി ഡ്രില്ലിൻ്റെ മേജർ ഉദ്ദേശം എന്ന് പറയുന്നത് ചൈനീസ് എയർഫോഴ്സിൻ്റെ കേപ്പബിലിറ്റി ഇന്ത്യൻ മാധ്യമങ്ങൾ കാണിച്ചു കൊടുക്കാനാണ്. കാരണം ഇന്ത്യൻ മാധ്യമങ്ങൾ അതേപടി എടുത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കും. സോ അങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യയിൽ ഒരു സൈക്കോളജിക്കൽ വാർഫെയർ നടപ്പാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ഒരു ടൈപ്പ് ഓഫ് വാർഫെയറാണ് ഈ ഒരു സൈക്കോളജിക്കൽ വാർഫെയർ. ഇന്ത്യയുടെ അകത്തുള്ള ജനങ്ങളെ തന്നെ ഒന്നും കൂടി ഒന്ന് മാനസികമായിട്ട് തളർത്താനായിട്ട്, അയ്യോ ചൈന യുദ്ധം ചെയ്യാൻ പോകുന്നതൊക്കെ പറഞ്ഞ് തളർത്താനായിട്ടുള്ള ഒരു വാർഫെയറിൻ്റെ ഒരു ടാക്ടിക്കാണ് ഈ ഒരു സൈക്കോളജിക്കൽ വാർഫെയർ. സോ ഇത്തരം പല വാർഫെയറുകളും ചൈന നടപ്പാക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ പല ബുക്സും വായിക്കേണ്ടതുണ്ട്. സോ ആ ബുക്സ് ഒന്നും വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഓഡിയോ ബുക്സ് യൂസ് ചെയ്യാം. സോ അതിനായിട്ട് ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഇന്ത്യയിലെ നമ്പർ വൺ ഓഡിയോ ബുക്ക് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള കുക്കു എഫ് എം ഡൗൺലോഡ് ചെയ്യാം. സോ ഡൗൺലോഡ് ചെയ്ത ശേഷം സനു 50 എന്ന് പറയുന്ന കൂപ്പൺ ഉപയോഗിച്ചാൽ അതിൽ 50% ഓഫർ ലഭിക്കും. അതായത് ഒരു വർഷം വെറും 200 രൂപ മാത്രമേ നിങ്ങൾക്ക് ചാർജ് ആയിട്ട് വരികയുള്ളൂ. സോ 200 രൂപ കൊടുത്താൽ 4000 വരുന്ന ഡിഫൻസിനെ പറ്റിയും ഇന്റർനാഷണൽ അഫേഴ്സിനെ പറ്റിയിട്ടും പേഴ്സണൽ വെൽനെസ്സിനെ പറ്റിയൊക്കെ പഠിക്കാൻ പറ്റുന്ന നിരവധി ബുക്സ് ഓഡിയോ രൂപത്തിൽ കേൾക്കാൻ സാധിക്കും. സോ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ശ്രമിക്കാം, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. സോ ഈ ഒരു ബുക്സ് നമ്മൾ പലപ്പോഴും വായിക്കാത്തതുകൊണ്ട് തന്നെ പല ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഇടൻ ഡീറ്റെയിൽസും അറിയാൻ സാധിക്കാറില്ല. ഈവൻ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ചരിത്രം പോലും നമ്മൾ പഠിക്കുന്നത് സ്കൂളുകളിലാണ്. പക്ഷേ ആ സ്കൂളുകളിൽ പഠിക്കുന്ന ചരിത്രം എത്രമാത്രം ഉണ്ടെന്ന് ആലോചിച്ചാൽ മതി. അതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽ ഡിസ്കഷൻ ഒരു പ്രശസ്തനായ വ്യക്തിയുമായി നടത്തിയിട്ടുണ്ട്. ആ ഡിസ്കഷൻ്റെ വീഡിയോ ഞാൻ വൈകാതെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. സോ ആ ഒരു കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനുള്ള കാരണം ഈ സൈക്കോളജിക്കൽ വാർഫെയർ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള തന്ത്രപ്രധാനമായ നീക്കങ്ങളെല്ലാം തന്നെ അവരുടെ 100 മുമ്പ് ജീവിച്ചിരുന്ന പല തത്വചിന്തകന്മാർ എഴുതി വെച്ചിരിക്കുന്ന പല പുസ്തകങ്ങളെ റഫർ ചെയ്തിട്ടാണ് ചൈന നടപ്പാക്കുന്നത്. സോ ചൈനയുടെ ഇത്തരം നീക്കങ്ങളെ ഇന്ത്യ കൃത്യമായി മോണിറ്റർ ചെയ്യുക മാത്രമല്ല അതിനെ കൗണ്ടർ ചെയ്യാനായിട്ടും പല തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അതിർത്തിയിലെ പ്രശ്നങ്ങൾക്കും ഈ വാണിജ്യപരമായിട്ട് ചൈനയെ ഉപരോധിക്കുന്നതിലും ഒരു കണക്ഷനുമില്ലാതെ പലരും കരുതിയേക്കാം. പക്ഷെ അതിന് വലിയൊരു കണക്ഷൻ തന്നെയുണ്ട്. കാരണം ഇപ്പോൾ ചൈനീസ് ഭീമന്മാരായ പല കമ്പനീസിനെയും ഇന്ത്യ ഉപരോധിക്കുമ്പോൾ ആ കമ്പനീസ് ഓട്ടോമാറ്റിക്കലി ചൈനീസ് GDP വലിയൊരു ഇടിവ് സംഭവിപ്പിക്കും. അത് സത്യമായ കാര്യമാണ്. സോ അങ്ങനെ വരുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങളുള്ള ഇന്ത്യയിലുള്ള ഒരു മാർക്കറ്റിലുള്ള വാല്യൂ കുറയുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട മേഖലകളിലെ ഇവരുടെ സാന്നിധ്യം ശക്തമായി ഡൗൺ ചെയ്യുമ്പോൾ അവിടേക്ക് ചൈനീസ് മാർക്കറ്റിൽ വലിയ ഇടിവ് സംഭവിക്കും. സോ കറന്റ്ലി ചൈന ഒരു വിലക്കയറ്റം ഒഴിവാക്കാൻ പറ്റുന്ന വിലക്കയറ്റത്തിലൂടെ എത്തുന്നു പറഞ്ഞൊരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. ചൈനീസ് ബാങ്ക്സ് കൊളാപ്സ് ആകുന്നു, പലതരത്തിലുള്ള വാർത്തകളിൽ നിന്ന് ചൈനയിൽ നിന്നും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു പറയുന്ന കാര്യങ്ങളും ഇതേ സമയത്ത് തന്നെയാണ് പല മാധ്യമങ്ങൾ വഴിയും, അതായത് ചൈന ബേസ് ചെയ്തിട്ടുള്ള പല മാധ്യമങ്ങളും ഹിഡനായിട്ട് അവർ ഈ വാർത്തകളൊക്കെ പുറത്തോട്ട് വിടുന്നുണ്ട്. സോ അങ്ങനെയുള്ള ചൈനീസ് എക്കോണമിയെ ഇന്ന് കംപ്ലീറ്റ് ആയിട്ടും പലതരത്തിൽ തളർത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ചൈനീസ് എക്കോണമിയിൽ വലിയൊരു ഭാഗം, ചൈന ലോകത്തെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും കടന്നു വരുന്നുണ്ട്. സോ ആ ഒരു കാര്യം കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു എക്സ്പോർട്ടിങ് ഇന്ത്യയിൽ നടപ്പാക്കിയിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ കൂടുതൽ ഡോമിനേറ്റ് ചെയ്യാനാണ് ചൈന ശ്രമിക്കുന്നത്. അതിനായിട്ട് ചൈന പല ശ്രമങ്ങൾ നടപ്പാക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാം തന്നെ ഈ ഒരു മിലിറ്ററി ലെവലുള്ള ഒരു ആ ഒരു ഒരു വലിയൊരു പ്രശ്നം, ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് അത് ഇനിയും നടപ്പാകാതിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ സോൾവ് ചെയ്യാനായിട്ട് പലതരത്തിൽ ഇന്ത്യയെ ഒന്ന് പ്രതിരോധത്തിലാക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ WTO മീറ്റിംഗിൽ ചൈന ഇന്ത്യക്ക് അനുകൂലമായിട്ട് ലോകരാജ്യങ്ങളെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. ഇന്ത്യ നല്ല രീതിയിൽ തീരുമാനമെടുക്കുന്നു, ഇന്ത്യ ചെയ്ത് ഒരു തെറ്റുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഗോതമ്പിൻ്റെ എക്സ്പോർട്ട് ഇന്ത്യ സ്റ്റോപ്പ് ചെയ്തതിനെ ന്യായീകരിച്ച് ചൈന രംഗത്ത് വന്നിരുന്നു. സോ ചൈന ഒരു ഭാഗത്ത് ഇന്ത്യയെ അനുനയിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നൊരു സുഹൃത്തായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് അതിർത്തിയിൽ പ്രകോപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ചൈന ഇന്ത്യയെ ഒരു രീതിയിലും ബാധിക്കാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയെ ഒരു രീതിയിലും അഫക്ട് ചെയ്യാതിരിക്കാനായിട്ട് ശ്രീലങ്കയുടെ വിഷയത്തിലും ഇന്ന് മൗനം പാലിക്കുന്നുണ്ട്. ഇന്ത്യ അവിടെ നടപ്പാക്കുന്ന എല്ലാ നീക്കങ്ങളെയും ചൈന ശക്തമായി തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു തരത്തിൽ അവർ പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചൈനയുടെ ഇന്നത്തെ ഒരു ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരുടെ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ നീക്കങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവർ എന്താണ് അവിടെ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്, അതിർത്തിയിലുള്ള പ്രശ്നമാണെങ്കിലും ഈ ഫിനാൻഷ്യലിയുള്ള പ്രശ്നമാണെങ്കിലും ഇതിനെല്ലാത്തിനും അവർ കണ്ടെത്തുന്ന സൊല്യൂഷൻസ് എന്താണെന്ന കാര്യത്തെപ്പറ്റി അറിയാൻ ശ്രമിക്കണം. ഈവൻ ഇത്തരം ഒരു സൊല്യൂഷൻ തന്നെയാണ് അവർ ഈ തായ്വാൻ്റെ വിഷയം നടപ്പായിക്കൊണ്ടിരുന്നത്. തായ്വാനിൽ എയർ ആക്ടിവിറ്റി ശക്തമാക്കുക, തായ്വാൻ ഇന്ന് ആക്രമിക്കും നാളെ ആക്രമിക്കും എന്ന് പറഞ്ഞൊരു പ്രതീതി ജനിപ്പിക്കുക, അങ്ങനെ സൈക്കോളജിക്കലി തായ്വാൻ സമയത്തുള്ള പല പ്രദേശങ്ങളിലും ഒരു വീക്ക്നെസ് കൊണ്ടുവരിക, അതേ ടാക്ടിക്ക് ഇന്ത്യയിലും പരീക്ഷ നോക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ ഇനിയും വന്നേക്കാം. മേ ബി അതിർത്തിയിൽ സംഘർഷം ഉണ്ടായെന്ന് പോലും വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത്രമാത്രം കോംപ്ലക്സ് ആയിട്ട് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ആ മാറ്റങ്ങളിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കറണ്ട് റിലേഷൻഷിപ്പിലെ ചേഞ്ചസിനെ പറ്റിയും നമുക്ക് കൂടുതൽ വീഡിയോസിൽ കൂടുതൽ വിശദമായി തന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി എന്താണ് അഭിപ്രായപ്പെടാനുള്ളതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു ഫോർ വാച്ചിസ് വീഡിയോ. ജയ് ഹിന്ദ്.